ഈ വീല് കണ്ടില്ലേ, ബെൻഡാണ്. ഇത് ഇടിച്ചിട്ട് ബെൻഡായതാണ്. ഇത് സൈഡ് കണ്ടാൽ മനസ്സിലാവും. ബെൻഡില്ലേ, കറക്റ്റ് വെച്ചാൽ കാണാം കറക്റ്റ് ബെൻഡ് ഇടിയിൽ കണ്ടോ അല്ലേ, ബെൻഡാണത്. ഇതെങ്ങനെ നിർത്തുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ബെൻഡ് എങ്ങനെ നിർത്താം, റിമ്മ് മാറ്റാതെ തന്നെ ഈ റിമ്മിൻ്റെ ബെൻഡ് നമുക്ക് തീർക്കാം. അതെങ്ങനെയാണ് നിർത്തുക എന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ വീലെങ്ങനെ ബെൻഡ് നിർത്താമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഉണ്ടല്ലേ, ഇത് നല്ല നിറഞ്ഞ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലത്ത് വെക്കുക. എന്നിട്ട് ഈ പൊന്തി വയ്ക്കുന്ന രണ്ട് സൈഡ്, എവിടെയാണ് ബെൻഡ് അവിടെ പൊന്തി വയ്ക്കുന്ന അവസ്ഥയിൽ ചോട്ടി പിടിച്ചിട്ട് ഇപ്പുറത്തെ ഈ സൈഡിനെ വലിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് അപ്പോൾ അല്ലേ കുറേയൊക്കെ നീളുന്നു. പിന്നെ അപ്പുറം സൈഡ് കറക്റ്റ് പിടിച്ചിട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇത് അലൂമിനിയം ആയതുകൊണ്ട് ഒരുപാട് പിടിച്ച് വലിച്ചാൽ ഇത് പൊട്ടിപ്പോവും. പ്രത്യേകം ശ്രദ്ധിക്കണം, നൈസായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ പൊട്ടും. നൈസായിട്ടൊരു ബെൻഡ് കൂടി ഉണ്ട്, നമുക്ക് നോക്കാം നിർത്താൻ പറ്റുമോ. ഓക്കെ, അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് പ്രശ്നം ആയില്ല തോന്നുന്നു, നിറത്തിൻ്റെ പ്രശ്നമാണെന്ന് അറിയില്ല. ഇത് സൈഡിൽ ഇനി ബാക്കിയെന്നാൽ നമുക്ക് സ്പോക്സിനുള്ള അഡ്ജസ്റ്റ് ചെയ്യാം. ബാക്കി സെറ്റ് ചെയ്തിട്ട് കാണിക്കും. ഒരു സൈക്കിൾ തന്നെയാണിത്. പിന്നെ നൈസായിട്ടൊരു ബെൻഡ് കൂടി ഉണ്ട്, നിർത്തണം നമുക്ക്. ഇത്രയായി വീല് സെറ്റ് ചെയ്ത് കണ്ടില്ലേ, ഇറക്കുമ്പോൾ തന്നെ അറിയാം വീല് ബെൻഡാണ്. കൈ വെച്ച് നോക്കുമ്പോൾ നന്നായിട്ട് കാണും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കണം. സൈക്കിളിൻ്റെ മുകളിൽ തന്നെ വെച്ചത്. വീല് കൊടന്ന് തീർക്കാൻ ശരിക്കും അതിൻ്റെ സാധനം തന്നെ ഉണ്ട്. ഇതാകുമ്പോൾ ഇതിപ്പോൾ ഫ്രണ്ട് വീലാണ്, അതാകുമ്പോൾ പ്രശ്നമില്ലായിരുന്നു തീർക്കാം. പിന്നെ ഇതിൽ ബാക്ക് വീലാകുമ്പോൾ ഇത് പറ്റില്ല. കാരണം ബാക്ക് വീല് ഒന്നെങ്കിൽ ബാക്കിലെ വീലിൻ്റെ മുകളിൽ തന്നെ വെച്ച് തീർക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ആ ട്യൂണിങ് സ്റ്റാൻഡ് ഉണ്ട്, ട്യൂണിങ് മെഷീൻ, അതിൻ്റെ മുകളിൽ വെച്ച് തന്നെ തീർക്കണം. കാരണം ബാക്കിലെ വീലിൻ്റെ ബാക്കിൽ കാസറ്റിൽ വരുന്നതുകൊണ്ട് വീലൊരു സൈഡിലേക്ക് ഇങ്ങോട്ടൊക്കെ ആയിട്ടാണ് നിൽക്കേണ്ടത്. കാസറ്റിലുള്ള സൈഡും മറ്റേ സൈഡും തമ്മിലുള്ള വീലിൻ്റെ ടെൻഷൻ ഡിഫറെൻ്റ് ആയിരിക്കും. കാസറ്റിലുള്ള സൈഡ് കുറച്ചും കൂടി ടൈറ്റ് ആയിരിക്കും, മറ്റേ സൈഡ് കുറച്ച് ലൂസായിരിക്കും. കാരണം നമ്മുടെ സൈക്കിളിൻ്റെ ബോക്സ് കൊണ്ട് പിടിച്ച് നോക്കിയാൽ മനസ്സിലാവും. ബാക്ക് വീലിൻ്റെ കാസറ്റിലുള്ള സൈഡ് നല്ല ടൈറ്റ് ആയിരിക്കും, എന്നിട്ട് നേരെ ഓപ്പോസിറ്റുള്ള സൈഡ് നോക്കുമ്പോൾ കുറച്ച് ലൂസായിരിക്കും. കാരണം അത് ഫ്രെയിമിൻ്റെ സ്റ്റൈ ഇവിടെ അധികം ഗ്യാപ്പ് വേണം. ആ കാസറ്റ് ഉള്ളതുകൊണ്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അത് ഇപ്പോൾ ഫ്രണ്ട് വീലാണ്, ഇത് പ്രശ്നമില്ല. കറക്റ്റ് ഇതിന് മുകളിൽ വെച്ച് തീർത്താലും മതി. ഇത് ബെൻഡ് തീർക്കാം. ഒരു സ്പോക്സ് പൊട്ടി. പകരം ഒരു സ്പോക്സ് ഞാൻ പിടിക്കുക, പക്ഷെ നീളം അധികമായിരുന്നു, അത് കട്ട് ചെയ്തു. വേറൊന്നുമില്ല, അപ്പോൾ സ്പോക്സ് ഇല്ല. പിന്നെ ഇതിലിപ്പോൾ സാധാരണ ഒരു നോർമൽ സൈക്കിളിനുള്ളതാണ്, പഴയ സൈക്കിളാണ്, അതിനനുസരിച്ച് ചെറുതാണ്. വലിയ ബഡ്ജറ്റിൽ നന്നാക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് നിർത്താൻ തന്നെ നന്നായി.
വീലിപ്പോൾ നമ്മൾ മാക്സിമം ബെൻഡ് തീർക്കും. ബെൻഡില്ല, സൈഡിലേക്ക് ബെൻഡില്ല, ബ്രേക്കിംഗ് പ്രശ്നങ്ങളൊന്നും വരില്ല, ഓക്കെയാണ്. പക്ഷേ ചെറിയൊരു സ്റ്റാർട്ടുണ്ട് നൈസായിട്ട്, അത്ര പ്രശ്നമല്ല. ഇടിച്ച് കഴിഞ്ഞാൽ വീല് പിന്നെ സ്റ്റാർട്ടും ഉണ്ടാവും, നൈസായിട്ടുള്ളൂ, ഒന്നും പ്രശ്നമല്ല. അപ്പോൾ വിളിച്ച വീലിപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. ഓക്കെ, വീല് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഈ സൈക്കിള് ബാക്കിൽ കാണുന്ന ആ സൈക്കിളിന് മുകളിൽ വെച്ചാണ് ഞാനതിൻ്റെ ബെൻഡ് തീർത്തത്. അപ്പം വീലിൻ്റെ ബെൻഡ് തീർക്കാൻ വീൽ ട്യൂണിങ്ങിൻ്റെ മെഷീൻ വേണമെന്നില്ല. അപ്പോൾ സൈക്കിളിന് മുകളിൽ വെച്ച് തന്നെ നമ്മുടെ സൈക്കിളിൻ്റെ ബെൻഡ് തീർക്കാം. ഓക്കെ.